ഹായ് ഫ്രണ്ട്സ്, ജോബ് സ്കോറിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. കേരള ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു അവസരവുമായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് വേക്കൻസികളുമായി പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. എസ് എസ് സി കാറ്റഗറി, മുസ്ലിം കാറ്റഗറി, എസ് ഐ യു സി, നാട, ധീവര എന്നീ കാറ്റഗറിയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇതിലേക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ വീട്ടിൽ നിന്ന് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്തതിനുള്ള ലിങ്കും ജോബ് ഡീറ്റെയിൽസും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും മറ്റുള്ളവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്കല്ല ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കേരള ഗവൺമെൻറ് ജോബ്സ്, സെൻട്രൽ ഗവൺമെൻറ് ജോബ്സ്, പ്രൈവറ്റ് മേഖലയിൽ വരുന്ന ഒഴിവുകൾ, ഗവൺമെന്റ് മേഖലയിൽ വരുന്ന ഒഴിവുകൾ അങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ ഈ ചാനൽ ഡെയിലി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റുകളൊക്കെ ലഭിക്കാനായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളും നോടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് വന്നിരിക്കുന്ന ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള വേക്കൻസികളുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 30/4/2021 April 30 വന്നിട്ടുള്ള ഗസറ്റിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇതിലേക്കുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 2/6/2021, അതായത് June 2 ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 177 മുതൽ 180 വരെയാണ്, അതായത് 177/2021 മുതൽ 180/2021 വരെ എൻ സി നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ്. സ്കെയിൽ ഓഫ് പേ പറഞ്ഞിട്ടുള്ളത് 6,680 മുതൽ 10,790 വരെ പി ആർ ആണ് പറഞ്ഞിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസി പറഞ്ഞിട്ടുള്ളത് ഷെഡ്യൂൾഡ് കാസ്റ്റ് 2, കാറ്റഗറി നമ്പർ 177/2021. മുസ്ലിം കാറ്റഗറി 2, കാറ്റഗറി നമ്പർ 178/2021. എസ് ഐ യു സി, നാടർ കാറ്റഗറിയിലേക്ക് ഒരു വേക്കൻസിയാണ്, കാറ്റഗറി നമ്പർ 179/2021. ധീവര കാറ്റഗറിയിലേക്ക് ഒരു വേക്കൻസി, കാറ്റഗറി നമ്പർ 180/2021. അപ്പോൾ ടോട്ടൽ 6 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് നേരിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാറ്റഗറികളിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിൽ നിന്നും നേരിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കുള്ള പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് എസ് എസ് സി കാൻഡിഡേറ്റ്സിന് 18 മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് 2/1/1980 1/1/2003 ഇടയിൽ ജനിച്ച എസ് എസ് സി കാറ്റഗറിയിലുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മുസ്ലിം, എസ് ഐ യു സി, നാടർ, ധീവര കാറ്റഗറിയിലുള്ളവർക്ക് 18 മുതൽ 39 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് 2/1/1982 1/1/2003 ഇടയിൽ ജനിച്ചവരായിരിക്കണം ഈ കാറ്റഗറിയിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സ്. ഈ കൺസേണിൽ ഇപ്പോൾ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏജ് റിലാക്സേഷൻ കിട്ടുന്നതാണ്. 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ വരെ അങ്ങനെയുള്ളവർക്ക് പ്രൊഫഷണൽ വർക്കേഴ്സിന് പറയുന്നുണ്ട്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് സയൻസ് ഡിഗ്രി ഉണ്ടായിരിക്കുക, അതല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കുക. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. ഹൈറ്റ് 167 സെന്റിമീറ്റർ പറയുന്നുണ്ട്. ചെസ്റ്റ് 81 സെന്റിമീറ്റർ പറയുന്നുണ്ട്, വിത്ത് 5 സെന്റിമീറ്റേഴ്സ് മിനിമം എക്സ്പാൻഷനോടുകൂടി. എസ് എസ് സി കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് 160 സെന്റിമീറ്ററും ചെസ്റ്റ് 76 സെന്റിമീറ്ററും ആയാലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഐസൈറ്റ് ഒക്കെ നോർമൽ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. 8 ഐറ്റം ആണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 100 മീറ്റർ റേസ് 14 സെക്കൻഡ് ഉണ്ട്. ഹൈ ജമ്പ് 132.20 സെന്റിമീറ്റർ. ലോങ് ജമ്പ് 457.20 സെന്റിമീറ്റർ. പുട്ടിംഗ് ദ ഷോർട്ട് 7,264 ഗ്രാം ആണ് പറഞ്ഞിട്ടുള്ളത്, 609.60 സെന്റിമീറ്റർ. ത്രോയിങ് ദ ക്രിക്കറ്റ് ബോൾ 6,096 സെന്റിമീറ്റർ. റോപ്പ് ക്ലൈംബിംഗ് ഒള്ളി ബൈ ഹാൻഡ് 365.80 സെന്റിമീറ്റർ. പുള്ളപ്പുർ ചിന്നിങ് 8 പ്രാവശ്യം. 1,500 മീറ്റർ റേസ് 5 മിനിറ്റ് 44 സെക്കൻഡ് ഉണ്ട്. ഇങ്ങനെ 8 ഐറ്റം ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നും 5 ഐറ്റം ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് സെലക്ഷൻ ആവുന്നതായിരിക്കും. പിന്നെ ഫോം ഓഫ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഐ സൈറ്റ്, അതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ www.keralapsc.gov.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സ് അവരവരുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്താൽ മതി. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഒഫീഷ്യൽ വെബ് പോർട്ടൽ.
അപ്പോൾ ഓൾറെഡി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ യൂസർ ഐ ഡിയും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്താൽ മതി അവരവരുടെ പ്രൊഫൈൽ വഴി. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ ന്യൂ രജിസ്ട്രേഷൻ വഴി ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക, എന്നിട്ട് വേണം അവരവരുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് സെലക്ഷൻ എന്ന് പറയുമ്പോൾ റിട്ടൺ ടെസ്റ്റ് അതായത് ഒഎംആർ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ടെസ്റ്റിൻ്റെ സമയമാകുമ്പോൾ പ്രൊഫൈൽ മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ ആ ടൈമിൽ കൺഫർമേഷൻ കൊടുക്കുന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 2/6/2021, അതായത് June 2 ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളത്. SSC, മുസ്ലിം, SIUC, നാടാർ, ധീവര എന്നിങ്ങനെ 4 കാറ്റഗറികളിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ള NCA നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ കാറ്റഗറികളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കല്ല ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ജോബ് ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.